Hi friends, എൻ്റെ പേര് ദീപ്തി. വെൽക്കം ടു ലേൺ ഇംഗ്ലീഷ് വിത്ത് ദീപ്തി. ഇന്ന് നമ്മൾ COVID-19 എൻവയൺമെൻറ്റൽ ഇമ്പാക്ട്സിനെ പറ്റി ഒരു എസ്സേ എഴുതാൻ പോവാണ്. ഇതൊരു 400+ വേർഡ്സ് ഉണ്ട്. ഒരു ഹൈസ്കൂൾ അല്ലെങ്കിൽ കോളേജ് ലെവലിലുള്ളൊരു എസ്സേ ആണ്. ഇതെൻ്റെ COVID-19 ഇഫക്ട്സിനെ പറ്റിയുള്ള എസ്സേ സീരീസിലെ രണ്ടാമത്തെ എസ്സേ ആണ്. ആദ്യത്തെ എസ്സേ എക്കണോമിക് ഇമ്പാക്ട്സിനെ പറ്റിയുള്ളതായിരുന്നു. അത് എൻ്റെ ചാനലിലുണ്ട്. ഇനി COVID-19 മറ്റ് ഇഫക്ട്സിനെ പറ്റിയുള്ള കുറച്ച് എസ്സേകൾ കൂടി ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോഷ്യൽ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഇമ്പാക്ട്സിനെ പറ്റിയൊക്കെ എസ്സേസ് ഇനി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റ് എസ്സേകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്കിതൊരു സ്കൂൾ അല്ലെങ്കിൽ കോളേജിന് ഉള്ള ഒരു അസൈൻമെൻ്റ് ആണെങ്കിൽ പ്ലീസ് ഇതൊരു എക്സാമ്പിളായിട്ട് കൺസിഡർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഐഡിയാസ് എടുത്തിട്ട് നിങ്ങൾ സ്വന്തം വാക്കുകൾ എഴുതാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ടോപ്പിക്സിനെ പറ്റി എസ്സേസ് താല്പര്യമുണ്ടെങ്കിൽ കമൻസിൽ എന്നെ അറിയിക്കുക. ഞാൻ കഴിയുന്നിടത്തോളം ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. Silver lining of a deadly pandemic. This sounds like an oxymoron, but it's true when it comes to COVID-19. Even though the COVID-19 pandemic has wreaked havoc around the world and brought the world economy to a near standstill, there is one aspect in the world where it's having a positive impact: the environment. അപ്പോൾ ഈ പാരഗ്രാഫിൽ നമ്മൾ പറയുന്നത് സിൽവർ ലൈനിങ് ഓഫ് എ ഡെഡ്ലി പാൻഡമിക് എന്ന് പറയുന്നുണ്ട്. ഓക്സിമോറോൺ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു രണ്ട് ഒപ്പോസിങ് കാര്യങ്ങൾ ഒരു ഫ്രേസിൽ ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മളതിനൊരു ഓക്സിമോറോൺ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ നമ്മൾ മലയാളത്തിൽ പറയും സന്തോഷ കണ്ണീരെന്ന് പറയും. അതൊരു ഓക്സിമോറോൺ ആണ്. സന്തോഷം വരുമ്പോൾ അല്ല കണ്ണുനീരുണ്ടാകുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. നമ്മൾ ബിറ്റർ സ്വീറ്റ് എന്ന് പറയുന്നത് ഒരു ഓക്സിമോറോൺ ആണ്. അപ്പം അങ്ങനത്തെ പോലത്തെ ഒരു എക്സ്പ്രഷനാണ് നമ്മളിവിടെ പറയുന്നത്. സിൽവർ ലൈനിങ് ഓഫ് എ പാൻഡമിക് എന്നുവെച്ചാൽ ഒരു പാൻഡമിക് കൊണ്ടുണ്ടായ ഒരു നല്ല കാര്യം. പിന്നെ നമ്മളിവിടെ പറയുന്നത് COVID-19 ഹാസ് റീക്ഡ് ഹാവക്. റീക്ഡ് ഹാവക് എന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. ബ്രോട്ട് ദ വേൾഡ് എക്കോണമി ടു എ നിയർ സ്റ്റാൻഡ് സ്റ്റിൽ എന്ന് വെച്ചാൽ വേൾഡ് എക്കോണമി മുഴുവൻ നിന്നു, അല്ലേ? എല്ലാ ഫാക്ടറീസ് എല്ലാം അടച്ചു, കടകളെല്ലാം അടച്ചു. അപ്പോൾ അങ്ങനെ ഇക്കോണമി ഓൾമോസ്റ്റ് നിന്നു, അതാണ് പറയുന്നത്. During the COVID-19 lockdown, images of the Himalayas being visible from Punjab and the clearer water in the canals of Venice went viral on social media. Videos of animals like deer, mountain goats, peacock, and even wild cats wandering through the deserted streets in urban areas were also numerous. Due to restrictions in fishing activities, dolphins were reported to have come a lot closer to shore than they have previously. ഈ പാരഗ്രാഫിൽ നമ്മൾ പറയുന്നത് COVID-19 ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട് സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടായിരുന്നു. ഇപ്പം പഞ്ചാബിൽ നിന്ന് നോക്കിയപ്പോൾ ഹിമാലയാസ് കാണാൻ പറ്റി. ഇങ്ങനെ വർഷങ്ങളായിട്ട് കാണാൻ പറ്റാതെ ഇരുന്നായിരുന്നു. കാരണം എയറൊക്കെ ക്ലൗഡി ആയത് കാരണം, പൊല്യൂട്ടഡ് ആയത് കാരണം കാണാൻ പറ്റത്തില്ലായിരുന്നു. കോവിഡ് സമയത്ത് എയർ ക്ലിയർ ആയപ്പോഴത്തേക്കിനും നമുക്ക് ദൂരെയുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റി. പിന്നെ വെനിസിലെ കനാൽസൊക്കെ കുറച്ചുകൂടെ ക്ലിയർ ആയിരുന്നു. എൻ്റെ സാറ്റലൈറ്റ് ഫോട്ടോസൊക്കെ എടുത്തപ്പോഴത്തേക്കിനും അത് കുറേ കൂടെ ബ്ലൂവർ ആയിട്ട് കാണപ്പെട്ടു. അപ്പം വെള്ളം കുറച്ചുകൂടെ ക്ലിയർ ആയി. ഇതൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഷെയർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ പല ആനിമൽസും, കാരണം ആൾക്കാരൊന്നും ഇല്ലല്ലോ, എല്ലാം അടച്ചിട്ടേക്കല്ലേ സിറ്റീസൊക്കെ. അപ്പോൾ ഇങ്ങനെ ഡിയറും പീകോക്കും അങ്ങനെ പല പല ഒരിക്കലും നമ്മൾ കാണാത്ത ആനിമൽസൊക്കെ സിറ്റീസിലൊക്കെ ഇറങ്ങി നടക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ആൾക്കാർ. അതേപോലെ ഡോൾഫിൻസിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോൾഫിൻസൊക്കെ ഒരുപാട് കരയ്ക്ക് അടുത്തെത്തി, ഷോറിന് അടുത്ത് വരെ വന്നു. സാധാരണ അതൊന്നും വരാറില്ല, കാരണം ഒരുപാട് ബോട്ടുകളും ഫിഷിംഗ് ആക്ടിവിറ്റീസൊക്കെ ഉള്ള കാരണം അതൊന്നും അത്രയും കരയ്ക്ക് അടുത്ത് വരാറില്ല. പക്ഷേ അതൊക്കെ ഒരുപാട് കരയ്ക്ക് അടുത്ത് എത്തി. അപ്പോൾ അങ്ങനെ ഒരുപാട് നേച്ചറിൽ കുറേ ചേഞ്ചസ് നമ്മൾ ഈ സമയത്ത് കണ്ടു. അതാണ് നമ്മൾ ഈ സെക്കൻഡ് പാരഗ്രാഫിൽ പറയുന്നത്. Nature has been the big winner during the COVID-19 pandemic. While human interference has been paused for the past few months, Mother Nature has reclaimed a bit of what humans took from her. Oil refineries and factories that spew venomous smoke into the atmosphere have been shut down. Since people are staying home, all types of travel have also come to a halt, virtually eliminating the smoke generated by countless vehicles on the streets of the world, not to mention those contributed by airplanes, trains, and other means of transportation. These factors have caused carbon dioxide and nitrogen dioxide emissions to fall drastically, making the air around the globe, particularly metropolitan cities, just a bit cleaner and the skies a bit bluer. അപ്പോൾ ഈ പാരഗ്രാഫിൽ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ
ഈ COVID-19 ലോക്ക്ഡൗൺ കൊണ്ട് ഒരു നല്ല കാര്യം ഉണ്ടായിട്ടുള്ളത് നേച്ചറിനാണ്. മനുഷ്യരിങ്ങനെ നേച്ചറിൽ ഇൻ്റർഫിയർ ചെയ്യാതിരുന്ന സമയത്ത് നേച്ചർ കുറച്ചൊക്കെ ഹീൽ ചെയ്തു. ഇപ്പം ഓയിൽ റിഫൈനറീസും ഫാക്ടറീസും ഒക്കെ അടച്ചിട്ടേക്കുന്ന കാരണം അതിൽ നിന്നൊക്കെ ഇങ്ങനെ വമിക്കുന്ന ഈ വിഷമുള്ള പുകയൊക്കെ നിലച്ചു കുറച്ച് നാളത്തേക്കല്ലേ, കുറച്ച് മാസത്തേക്ക് അതൊന്നും ഇല്ലായിരുന്നു. കാരണം നേച്ചർ കുറച്ച് ഒന്ന് റിക്കവർ ചെയ്തു മനുഷ്യരുടെ അബ്യൂസിൽ നിന്ന്. നമ്മൾ ഈ പാരഗ്രാഫിൽ പറയുന്നുണ്ട് റിഫൈനറീസ് ആൻഡ് ഫാക്ടറീസ് സ്പ്യൂ വെനമസ് സ്മോക്ക് എന്ന്. സ്പ്യൂ എന്ന് വെച്ചാൽ പുറത്ത് വിടുക എന്നാണ് അർത്ഥം. Though these signs of nature healing during the COVID-19 lockdown may give us hope that this could be a sustainable change, experts predict that such an outcome seems highly unlikely. Once the pandemic is over and the lockdowns are lifted, vehicles will start rolling, factories will come to life again, and the pollutants will cloud the air just as it did before the lockdown. Some experts even suggest that people may shirk public transportation in favor of private conveyances like cars to reduce the risk of being infected, thus leading to more vehicles on the streets post-lockdown, causing more air pollution. അപ്പോൾ ഈ പാരഗ്രാഫിൽ നമ്മൾ ഷെർക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നുണ്ട്. എൻ്റെ അർത്ഥം ഷെർക്ക് എന്ന് വെച്ചാൽ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പറയുന്നത് ഇപ്പം ഇങ്ങനെ ഇപ്പോൾ നമ്മൾ കുറച്ച് മാറ്റങ്ങൾ കാണുന്നത് ഒരു ലോങ് ടേം മാറ്റമാണെന്ന് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം COVID-19 ലോക്ക്ഡൗൺസ് ഒക്കെ ലിഫ്റ്റ് അപ്പ് ആകുമ്പോഴത്തേക്കിനും ആൾക്കാർ പഴയതുപോലെ തന്നെ ആവും. വീണ്ടും വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങും, ഫാക്ടറീസൊക്കെ ഓൺ ആവും, അപ്പം പൊല്യൂഷൻ പിന്നെയും തുടങ്ങും. അപ്പോൾ ഇതൊരു ടെമ്പററി ഒരു ചേഞ്ചാണ്. പിന്നെ എക്സ്പേർട്സൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇങ്ങനെ നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ ചെയ്ത് ശീലിച്ചു, നമ്മൾ ആൾക്കാരുടെ അടുത്തു നിന്ന് അടുത്ത് നിൽക്കാനും അടുത്തിടപഴകാനും ഇപ്പോൾ കുറച്ചൊരു പേടിയുണ്ട് ആൾക്കാർക്ക്. അപ്പോൾ ചിലപ്പോൾ ആൾക്കാരിങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലൊന്നും കയറാതിരിക്കും. ഇപ്പോൾ ലോക്ക്ഡൗൺസ് ഒക്കെ ലിഫ്റ്റ് ആയി കഴിഞ്ഞാലും ആൾക്കാർ സ്വന്തം കാറിലോ അല്ലെങ്കിൽ സ്വന്തം സ്കൂട്ടറിലോ മോട്ടോർ സൈക്കിളിലോ ഒക്കെ ട്രാവൽ ചെയ്യാൻ ശ്രമിക്കും, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഒഴിവാക്കിയിട്ട്. അപ്പം കൂടുതൽ വാഹനങ്ങൾ നിരത്തിൽ ഓടും. അതൊരു പ്രശ്നമാണ്, കൂടുതൽ പൊല്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. Even though the positive impact the lockdown has had on the environment may not last long, it is still eye-opening to see how humans have exploited nature and the way Mother Nature tries to heal when humans leave her alone for some time. Hopefully, world leaders, environmentalists, and policymakers have seen the uplifting visuals of nature regenerating during the lockdown and will try to take stronger steps to protect the environment in the future. ഈ പാരഗ്രാഫിൽ നമ്മൾ പറയുന്നത് ഇപ്പോൾ ഇതൊരു ടെമ്പററി ഇഫക്റ്റ് ആയിരിക്കാം, പക്ഷേ ഇത് എൻവയൺമെൻറ്റലിസ്റ്റും പൊളിറ്റീഷ്യൻസും ഒക്കെ ഇത് മനുഷ്യരുടെ ഇൻ്റർഫെറൻസ് കുറച്ചൊന്ന് ഇല്ലാതിരുന്നാൽ നേച്ചർ ഹീൽ ചെയ്യുന്നത് നമ്മൾ കണ്ടു അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ കുറച്ചുകൂടെ നേച്ചറിനെ ടേക്ക് കെയർ ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും ഇനി ഫ്യൂച്ചറിൽ സഹായിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് COVID-19 എൻവയൺമെൻറ്റൽ ഇമ്പാക്ട്സ് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ലൈക്കും ഷെയറും ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.